പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിക്ക് നേരെയുള്ള നീക്കങ്ങൾ വളരെ മോശമായ രീതിയിൽ ഹരിതയും കൂട്ടരും കൊണ്ടുപോയതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ വളരെ മോശമായ സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ് നാരായണെ. പക്ഷേ എല്ലാവരും പ്രതീക്ഷ കൈവിട്ടു തുടങ്ങിയിരിക്കുകയാണ്. നാരായണിയുടെ കാര്യത്തിൽ രക്ഷിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള കാര്യം ഡോക്ടർമാരും തുറന്ന് പറയുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഇതേസമയം വിജയം ആഘോഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഹരിതയും അതുപോലെ തന്നെ ബാലഗോപാലും. ഇനിയൊരു ശല്യം നമ്മുടെ നാരായണിയുടെ ഭാഗത്തു നിന്ന് ഹരിതയ്ക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ബാലഗോപാൽ. മാത്രവുമല്ല, വിവാഹം ഉടൻ തന്നെ നടക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഹരിതയ്ക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണി രക്ഷപ്പെട്ടുവെന്നും ഡിസ്ചാർജ് ചെയ്ത് തിരികെ ഉടൻ തന്നെ വീട്ടിലേക്ക് എത്തും എന്നുള്ള വിവരവും നമ്മുടെ ബാലഗോപാലും അതുപോലെ തന്നെ ഹരിതയും അറിയാൻ ഇടയാകുന്നത്. ഈ കാര്യം അവരുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അവർ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന നാരായണി ബാലഗോപാലിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. താൻ മരിച്ചു പോകും എന്ന് കരുതി വളരെയധികം സന്തോഷിച്ചു കാണും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇല്ല എന്നും നാരായണി തിരികെ വരണം എന്നുമുള്ള ആഗ്രഹമായിരുന്നു തനിക്ക് ഉണ്ടായിരുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അങ്ങനെയൊന്നും താൻ മരിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നാരായണി ഇനി തൻ്റെ പ്രതികാരമാണ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.